Hi guys, ഞാൻ ജോക്കു. ഹായ് ഗൈസ്, ഞാൻ ജോക്കുടൻ. ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണോ? നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ശ്വാസം എടുത്തോട്ടെ. ഓക്കെ, നിങ്ങൾ വിചാരിച്ചു ഞാൻ പരസ്യം പറയാൻ പോകണം അല്ലേ? ഞാൻ പരസ്യം പറയാൻ പോകണം. ഉസ്ത്രയുടെ ഓയിൽ കൺട്രോൾ ഫേസ് വാഷും മോയ്സ്ചറൈസിംഗ് ക്രീമുമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഉസ്ത്രയുടെ ഓയിൽ കൺട്രോൾ ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള കുരുക്കളും അതുപോലെ തന്നെ ഡേർട്ടുകളൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. ആൻഡ് ചെക്സ് എഗ്നി ആൻഡ് ബ്രേക്ക് ഔട്ട്സ് ആൻഡ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മറ്റുള്ള മാർക്കറ്റിൽ നിന്നുള്ള ബ്രാൻഡ് പോലെയല്ല, പ്രീമിയം ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആൻഡ് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് ഹാംഫുൾ കെമിക്കൽസ്. കീ ലൈം എക്സ്ട്രാക്റ്റും വൈൽഡ് ബേസ് എക്സ്ട്രാക്റ്റും ആണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. കീ ലൈം എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ എഗ്നി ആൻഡ് ബ്രേക്ക് ഔട്ട്സിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വൈൽഡ് ബേസ് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ബെസ്റ്റ് നമ്മുടെ ആന്റി ഓക്സിഡന്റ് ഇൻ നേച്ചർ. അതുപോലെ തന്നെ മോയ്സ്ചറൈസിംഗ് ക്രീമിലുള്ളത് ഒലിവ് ഓയിലും ഷീ ബട്ടർ എന്ന് പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഓയിലി സ്കിന്നുള്ളവർക്ക് നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ജെൽ ബേസ്ഡ് പ്രോഡക്റ്റ് ആണ് ഇത്. ഓയിൽ കൺട്രോൾ ഫേസ് വാഷ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അത് നമ്മുടെ മുഖം നല്ലവരെ കഴുകുക, അതിനുശേഷം നമ്മുടെ ഫേസിലും ഫോർഹെഡിലൊക്കെ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ മോയ്സ്ചറൈസിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫേസ് വാഷ് യൂസ് ചെയ്തതിന് ശേഷം വളരെ ലിബറലായിട്ട് നമ്മുടെ ഫേസിൽ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ കിറ്റ് നിങ്ങൾ ഡെയിലി രണ്ട് തവണ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് എവിടെ നിങ്ങൾക്ക് മേടിക്കാം. എവിടെ മേടിച്ചാലും നിങ്ങൾ ജോക്കു 20 എന്ന് പറയുന്ന കോഡ് ഉപയോഗിച്ചാൽ മതി, 20% ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഗോ ആൻഡ് ചെക്ക് ഇറ്റ് ഔട്ട് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് വീഡിയോ. മുറുക്കാനായിട്ട് ജാവയ്ക്കുവാണോ? എന്തോ വാരി വലിച്ചു നിന്നിട്ട് പല്ലിന്റെ ഇടയിൽ കയറിയാന്ന് തോന്നുന്നു. പക്ഷെ കാട്ടായ പല്ലിന്റെ ഇടയിലല്ല കയറിയത്. ആ, ഇത് പല്ലിന്റെ ഇടയിൽ കയറിയതല്ല, ഇതെന്തോ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയതാ. മനസ്സിലായോ? മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം ഞാൻ. അല്ലേ കറക്റ്റ്? അതുപോലെ ഇല്ലേ ആ മ്യൂസിക് കൂടി ഇട്ട് കൊടുക്കും. അല്ലേ കറക്റ്റ്? അതുപോലെ ഇല്ലേ അതാണ്. നീ രാവണനാ? എന്നാ ഞാൻ ഹനുമാൻ. തൊട്ട് നാക്കട്ടെ. ഈ സദ്യക്ക് അച്ചാർ നക്കാൻ വേണ്ടി നിർത്തിയേക്കാൻ തോന്നുന്നു. ആവശ്യത്തിന് ഉപ്പുംപുളിയൊക്കെ ഉണ്ടാ? ആഹാ, അച്ചോടെ പോലെ തന്നെ. എടേ എടേ പാടടേ, പാടുന്നില്ലല്ലോ, വെറുതെ. എന്തെളുപ്പല്ലേ, കഷ്ടപ്പെട്ട് ലിപ്സിംഗിലൊക്കെ പാടുന്ന റീൽസ് കോളികളൊക്കെ എന്ത് ഭേദാ? ഏ, അടുത്ത വീട് നോക്കാം ഗൈസ്. Surprise, surprise, motherfucker! The king is back! പറഞ്ഞ പോലെ ഞാനൊരു കാര്യം മറന്നു. നവംബർ ആയി ഗൈസ്, ഞാനൊരു ദീപാവലിയുടെ അന്ന് ഞാൻ വീഡിയോ ചെയ്തില്ല. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നോ? എല്ലാവർക്കും ബിലേറ്റഡ് ഹാപ്പി ദീപാവലി ഗൈസ്. ഞാനത് വിഷയം മറന്നുപോയതാണ്. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നോ? വാണോക്കെ വിട്ടോ, നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കല് കാണാം. എന്താടാ ഇത്? ഏ, ഞാൻ സിഗരറ്റ് വലിക്കാന്ന വിചാരിച്ചത്, പക്ഷെ ആൾക്ക് സിഗരറ്റ് പോരാ, അയാള് വായിൽ ഓലപ്പടക്കം വെച്ചാ പൊട്ടിക്കുന്നേ. വായിൽ ഓലപ്പടക്കം വെച്ച് പൊട്ടിക്കുന്ന ഇവനൊക്കെ ആസനത്തിൽ എന്താ തോട്ട വെച്ച് പൊട്ടിക്കും? നിന്റെയൊക്കെ ആസനത്തിൽ തോട്ട വെച്ച് തന്നെ പൊട്ടിക്കണം. അടുത്ത വീട് നോക്കാം. ഇപ്പൊ ഈ കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
പണ്ട് ഞാനിതുപോലെയൊക്കെ ആൾക്കാർ പടക്കം പൊട്ടിക്കുന്ന കാണുമ്പോൾ, അയാളിപ്പോൾ വായിൽ വെച്ചാൽ പടക്കം പൊട്ടിച്ച്, ഇതുവരെ കയ്യിൽ വെച്ച് പൊട്ടിക്കുന്നതായി നേരിട്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം തോന്നും, നമ്മൾ ചെറുപ്പത്തിൽ ഇതുവരെ കാണുമ്പോൾ നമുക്ക് ഇതുവരെയൊക്കെ കയ്യിൽ വെച്ച് പൊട്ടിക്കാൻ മാസല്ലേ, ഓഫ് സെട്ടായി മാസ്, കയ്യിലൊക്കെ വെച്ച് ഗുണ്ട് പൊട്ടിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, എൻ്റെ ആ സമയത്ത് എൻ്റെ ആ ചെറുപ്പത്തിൽ ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഞാനിതുവരെ പൊട്ടിക്കാനൊക്കെ ആഗ്രഹിച്ച ഒരാളാണ്. അന്ന് ഞാൻ ഇതുവരെ പൊട്ടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവന്മാരൊക്കെ എടുത്ത് പൊട്ടിക്കാൻ ഉണ്ടാവത്തില്ല. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടില്ലേ, ഇത് കണ്ട് ഇതുപോലുള്ള പിള്ളേരും ഇതുവരെ ചെയ്യും. ഇപ്പം ഞാനും തന്നെ പറയാം, ഞാനിതുവരെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു തവണ എൻ്റെ കൈ വെച്ച് ഓലപ്പടക്കം പൊട്ടി, മലപ്പൂർവ്വം ഞാൻ വെച്ചതല്ല, നമ്മളിങ്ങനെ കത്തിച്ച് എറിയാൻ വൈകിപ്പോയി, കയ്യിരുന്ന് പൊട്ടി. അങ്ങനെ പൊട്ടിയിട്ട് കൈ മരച്ചുപോയി, ഒരു 10-20 സെക്കൻഡ് നേരത്തേക്ക് കൈ ഇങ്ങനെ മരച്ചുപോയി. എന്നിട്ട് ഇങ്ങനെ ഒരു സൗണ്ടും, ഇതായിരുന്നു കുറച്ചു നേരത്തെ അവസ്ഥ. ചെവിക്കൽ അടിച്ചു പോയതായിരുന്നോ എന്നറിയാൻ പാടും, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. സോ ദീപാവലിക്ക് ഇവന്മാരെ എടുത്തിട്ട് പൊട്ടിക്കേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോഴാണ് ഈ വീഡിയോ കിട്ടിയത്. എന്താണെങ്കിലും ഹാപ്പി ദീപാവലി ഗൈസ്. അടുത്ത വീഡിയോ നോക്കാം. ചുണ്ണിക്ക് കടിച്ചിട്ടാണോന്ന് അറിയാൻ പോലും അവന് ഭയങ്കര ചൊറിച്ചിൽ വരുന്നു. അല്ലെങ്കിൽ ഈ കാക്ക സാറിന് പട്ടി സാറിനെ കാണുമ്പോ എപ്പോഴും ഉള്ളതാ, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വാലിൻ്റെ അറ്റത്ത് വെള്ളപ്പുള്ളിയുള്ള പട്ടികളുടെയൊക്കെ വാലിൻ്റെ അറ്റത്ത് പോയി അവര് കൊത്തും. ഇനി തേങ്ങാക്കൊത്താണോ ഓർത്തിട്ടാണോ എന്ന് അറിയാൻ പാടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ചുണ്ണിക്ക് കുത്തിയ ഇവനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ചുണ്ണിച്ചേച്ചിടാരെങ്കിലും ആണോ ഇനി എന്ത് ചെയ്യുന്ന കോമഡിയാണ്? അപ്പൊ പട്ടി സാർ ചുണ്ണിക്ക് കടിച്ചാൽ അവന്റെ സുന്നാപ്പി കടിച്ചു പറഞ്ഞേക്കണം. ഓക്കെ, അടുത്ത വീട് നോക്കാം. ഓയ്യോ, അയൺമാന്റെ മോനാന്ന് തോന്നുന്നു. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു നിമിഷത്തേക്ക് ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോ ഫണ്ണി, അടുത്ത വീട് നോക്കാം. ആ പട്ടി ഷോ കഴിഞ്ഞ ഞാൻ എന്നാ പറയാനാ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇങ്ങനെ ഓരോ പട്ടി ഷോ കാണിക്കുന്ന കുറച്ച് പട്ടിമാനങ്ങൾ. അവൻ ആ സൈഡിൽ കൂടി എങ്ങോട്ടെങ്കിലും പോയാൽ പോരെ, ആ റോട്ടിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എൻ്റെ മൂട്ടി വന്നിട്ട് ഞാൻ ചില സമയത്ത് ബൈക്കിൽ പോകുന്നവരെ കാണിക്കാനുണ്ട്. കറക്റ്റ് ബൈക്കിന്റെ അല്ലെങ്കിൽ ബസ്സിന്റെ ഒക്കെ മൂട്ടി പോയിട്ട് ആ ബസ് ഒന്ന് ബ്രേക്ക് പിടിച്ചാൽ തീർന്നു, അല്ലെങ്കിൽ മുംബൈ പോകുന്ന വണ്ടി ഒന്ന് ബ്രേക്ക് പിടിച്ചാൽ തീർന്നു. അടുത്ത വീട് നോക്കാം. പേടിച്ചു പോയല്ലേ, ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഞാൻ വിചാരിച്ചു അത് സോസ് തെറിച്ചു അവന്റെ മേത്ത് കാണുന്നു. അടുത്ത വീഡിയോ നോക്കാം ഗൈസ്. എത്ര പെട്ടെന്നല്ലേ വീഡിയോ കഴിഞ്ഞു പോകുന്നത്. 2 + 2 = 4. മാസ്ക ബാബ്, നിങ്ങളത് കണ്ടോ? 2 + 2 = 4. 2 + 2 = 4. അതിന് ഇതിന് മാത്രം ഞെട്ടാനെന്താ ഉള്ളത് അതിനകത്ത്? 2 + 2 = 4. 2 + 2 = 4. അതിനിപ്പോ എന്താ മാൻ? 2 + 2 = 4. ദാറ്റ്സ് കൂൾ റൈറ്റ്? എന്താന്ന് അത് മാസല്ലേ ഗൈസ്. അടുത്ത വീട് നോക്കാം. അവനവനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. എനിക്കൊന്നും എനിക്ക് ശരിക്കും എന്താ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. എന്നാ കാണടാ, പോയി കാണും നിന്റെ ഗംഗയെ. ആ ഗംഗ വേറെ ആളായിട്ട് ലബ്ബായി. ആ എനിക്ക് നമുക്ക് ലബ്ബാവാം. അതെങ്ങനെ ശരിയാവും ഗംഗേ? അടുത്ത വീഡിയോ നോക്കാം ഗൈസ്. അങ്ങോട്ട് കൊടുക്കുമാരേട്ടാ, എടാ അതല്ല അവൾക്ക്. ഇവനെന്താ ഉദ്ദേശിച്ചേ? അയ്യേ, ഓ ഇത് കണ്ടിട്ട് എനിക്ക് എല്ലാത്തിനും തുറന്ന് പൊട്ടിക്കാൻ തോന്നുന്നു. എന്ത് വെറുപ്പീരാണ് കഴിച്ചതൊക്കെ. എന്റെ അമ്മോ, മതിയായി, നമുക്ക് നമ്മുടെ അവസാനത്തെ വീഡിയോയിലേക്ക് പോവാം കഴിച്ചു. അമ്മ പുഴയുടെ പൈതലൊഴുകി കിട്ടിയ
ശരിക്കും റിയലാണോ അതോ എന്തോ എക്കോ എന്തോ ആടിയിട്ടുണ്ട്. പക്ഷെ കൊള്ളാം, നമുക്കത് ഒന്നുകൂടി കേട്ടു നോക്കാം. കെട്ടിയ കർണന മുഴുവൻ സ്വന്തമാവന നിനക്കൊരു കുടം അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അടിപൊളി. എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട് ഇത് ഇതെന്താ സംഭവം. ഞാൻ ഇത് വെച്ചിട്ട് കേൾക്കുന്നോണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് ഗെയിമിംഗ് ഹെഡ്ഫോൺ ആണ്. അയ്യോ, അപ്പൊ സ്റ്റുഡിയോ ഹെഡ്ഫോണിൽ കേട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. എന്നാലും ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടാത്തവർ എന്നെ ഇഷ്ടപ്പെടണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് ഡോണ്ട് ഫോർഗെറ്റ് ടു ബൈ ഉസ്ത്ര മോയ്സ്ചറൈസിംഗ് ക്രീം ആൻഡ് ഫേസ് വാഷ്. ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ. ബൈ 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 ഫോർ നൗ. ഞാൻ പുതിയ സ്പെക്സ് ഒക്കെ മേടിച്ചു ഗൈസ്. എങ്ങനെയുണ്ട്? നിന്നോട് ചോദിച്ചില്ല. അയ്യോ, അങ്ങോട്ട് പറഞ്ഞില്ല. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാൻ വേണ്ടി കൊറോണ കൊണ്ട്